والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. ما بعد، ഒരു വരിയല്ലേ പാർത്ഥം പറഞ്ഞ്, രണ്ടാമത്തെ വരി ഏതാ? അന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറും ഫൗക നൂർ അന്ത ഇക്സീറും ബഗാലി അന്ത മിസ്ബാഹു സുദൂർ. അന്ത ശംസുൻ, നബിയെ തങ്ങൾ സൂര്യനെ പോലെയാണ്. സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്ന ആളുകൾക്ക് തോന്നിപ്പോകും, കഅന്ന ശംസത ജരീ ഫീ വജ്ഹിഹി, സൂര്യൻ അവിടുത്തെ മുഖത്ത് കറങ്ങുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. അത്രയും ഭംഗിയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ സൂര്യനെ പോലെയാണ് തങ്ങളുടെ മുഖം, തങ്ങൾ സൂര്യനെ പോലെയാണ്. അന്ത ശംസുൻ അന്ത ബദർ, തങ്ങൾ പൗർണമിയെ പോലെയാണ്, പൂർണ്ണ ചന്ദ്രൻ പതിനാലാം രാവിനെ പോലെയാണ്. സൂര്യനോട് തുല്യമാക്കുമ്പോൾ സ്വാഭാവികമായി സൂര്യനിക്ക് നല്ല ലൈറ്റിന്റെ പുറമെ നല്ല ചൂടുമുണ്ട് സൂര്യൻ. അപ്പോ ആ ചൂടിന്റെ ബേസിൽ അള്ളാഹുവിന്റെ റസൂലിനെ സൂര്യനോട് തുല്യമാക്കാൻ പാടില്ല, മറിച്ച് അപ്പോഴാണ് അന്ത ബദർ എന്ന് പറയാൻ വരുന്നത്. പൗർണമിയെ പോലെയാണ്, പൗർണമിക്ക് പൂർണ്ണചന്ദ്രനക്ക് പതിനാലാം രാവിന് ചൂടില്ല, നല്ല ലൈറ്റുമുണ്ട്. ഇങ്ങനെ തങ്ങൾ സൂര്യനെ പോലെയാണ്, തങ്ങൾ ചന്ദ്രനെ പോലെയാണ്, തങ്ങൾ പൂർണ്ണ ചന്ദ്രനെ പോലെയാണ്. ഇത് പറയുമ്പോ ഇതിന്റെ അർത്ഥം അറിഞ്ഞിങ്ങനെ ചൊല്ലുമ്പോ, അന്ത ശംസ് എന്ന് പറയുമ്പോ, നബിയെ എന്റെ പകലുകളിൽ തങ്ങൾ എനിക്ക് തുണയാകണം, തങ്ങൾ എന്നെ സംരക്ഷിക്കണം. അന്ത ബദർ, തങ്ങൾ പതിനാലാം രാവാണ്, തങ്ങൾ എന്നെ രാത്രികളിൽ സംരക്ഷിക്കണം. രണ്ട് ലോകത്തും ഇരുളില്ലാതെ എന്നെ കൊണ്ടു നടക്കണം നബിയെ, എന്റെ രാത്രിയും പകലും പ്രകാശപൂരിതമായിരിക്കണം നബിയെ എന്നൊരു പ്രാർത്ഥനയ്ക്ക് അവിടെ ചാൻസ് ഉണ്ട്. അത് മനസ്സുകൊണ്ട് കരുതിയായിരിക്കണം അന്ത ശംസുൻ അന്ത ബദറുൻ എന്ന് നാം ചൊല്ലേണ്ടത്. അന്ത നൂർ ഫൗക നൂർ, പ്രകാശത്തിന്റെ മേൽ തങ്ങൾ പ്രകാശമാണ്, കണക്കറ്റ പ്രകാശമാണ് തങ്ങൾ. തങ്ങളെ പ്രകാശത്തെ പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല, അത്രയും വലിയ പ്രകാശമാണ്. എന്നോട് അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ട ഒരു ചെറുപ്പക്കാരൻ, നാടൻകുട്ടിയാണ് അദ്ദേഹം, ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഭംഗി എന്താണെന്ന് വിപക്ഷിക്കാൻ നബിയെ കാണാത്തവർക്ക് സാധിക്കുകയില്ല, തങ്ങളെ കണ്ടവർക്ക് മാത്രമേ ഭംഗി എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ, അത് അനുഭവമാണ്. പിന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. നാല് പ്രാവശ്യം ആ ചെറുപ്പക്കാരൻ നബി തങ്ങളെ കണ്ടിട്ടുണ്ട്. ഒരു ഉസ്താദിന്റെ ഡ്രൈവറാണ്, നാടനാണ്. നമുക്കൊക്കെ കാണാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ അന്ത നൂറും ഫൗക നൂർ, പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ്. അന്ത ഇക്സീർ, തങ്ങൾ ഇക്സീർ എന്ന ഘടകമാണ്. ഇക്സീർ എന്ന് പറയുന്ന സാധനം രസതന്ത്രത്തിലെ ഒരു ഘടകമാണ്, അഥവാ സ്വർണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ പ്രധാന ഘടകമാണ് ഇക്സീർ. ഇക്സീറും സിബിഖ് എന്ന് പറയും, അതും അതുപോലെ തന്നെ ചെമ്പും. പിന്നെ ഒരു സാധനമുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരില്ല, അത് പറഞ്ഞ ഞങ്ങൾ സ്വർണം ഉണ്ടാക്കും. അങ്ങനെ അത് നാലും കൂടി ചേർത്ത് ഉണ്ടാക്കുന്ന, അത് നാലും കൂടി ചേർന്നാൽ സ്വർണമായി മാറും. ഇക്സീർ രസതന്ത്രത്തിലെ പ്രധാന ഘടകം. അപ്പോ ആ തന്ത്രത്തിൽ ഇത് നാലും കൂടി ചേർത്താൽ സ്വർണം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ സ്വർണം ഉണ്ടാക്കിയാൽ ഗവൺമെന്റ് പിടിക്കും, ശിക്ഷിക്കപ്പെടും, പാടില്ല എന്നുള്ള. ഇസ്ലാമിൽ പാടില്ല എന്നില്ല, നമ്മുടെ മഷായിഖന്മാരിൽ പലർക്കും ആ കഴിവുള്ളവരുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ അവരുടെ ഫഖർ നിലനിർത്താൻ, ദൂരീകരിക്കാൻ വേണ്ടി മാത്രമേ സ്വർണം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇപ്പൊ ഈ ചാലിയത്ത് ദിർസ് നടത്തിയ കമ്മു മുസ്ലിയാർ, കുറേ മുമ്പ് ദിർസ് നടത്തിയാണ് കമ്മു മുസ്ലിയാർ, വേങ്ങര അബ്ദുറഹീം മുസ്ലിയാർ എന്ന് പറയുന്ന
അറിയപ്പെട്ട ഒരു പണ്ഡിതൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം അദ്ദേഹം വഫാത്തായി പോയി. അദ്ദേഹം പടുത്താണ് വഫാത്തായത്. അദ്ദേഹത്തിന്റെ ഉപ്പ കമ്മു മുസ്ലിയാർ വേങ്ങര ചാലിയത്ത് ദിർസ് നടത്തിയവരാണ്. അവർ ഇക്സീർ ഉപയോഗിച്ച് സ്വർണം ഉണ്ടാക്കാൻ കഴിവുള്ള ആളായിരുന്നു. അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോഴും ആ തന്ത്രം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഗവൺമെന്റ് അറിഞ്ഞാൽ ശിക്ഷിക്കപ്പെടും. കാരണം ഇവിടുത്തെ സാമ്പത്തിക മേഖലയുടെ മൂല്യം സ്വർണമാണ്. അതൊരാൾ കണ്ടമാനം ഉണ്ടാക്കിയാൽ അത് പോയില്ല കാര്യം. അപ്പോ അന്ത ഇക്സീർ, തങ്ങൾ രസതന്ത്രത്തിലെ പ്രധാന ഘടകമായ ഇക്സീർ എന്ന് പേരുള്ള സാധനമാണ്. ഇതിന്റെ അർത്ഥം എന്താ? ചെമ്പായി കെടുക്കുന്ന സാധനത്തെ സ്വർണമാക്കാൻ ഇക്സീറിന് കഴിയും എന്ന പോലെ വഴിതെറ്റിയ കറുത്തിരുണ്ട മനസ്സുള്ള ഒരു മനുഷ്യൻ നബി തങ്ങൾ അരികിലെത്തിയാൽ അയാൾ തങ്കമായി മാറുകയാണ്. അയാളെ ഹൃദയം പ്രകാശിക്കുകയാണ്. അയാൾ നന്നാവുകയാണ്. അപ്പൊ തങ്ങൾ രസതന്ത്രത്തിലെ ഇക്സീർ പോലെയാണ്. അള്ളാഹു അങ്ങനെ തങ്ങളുമായി തങ്ങളെ നമ്മളുമായിട്ട് ബന്ധപ്പെടുത്തി തരുമാറാകട്ടെ. തങ്ങളൊന്ന് ബന്ധപ്പെട്ട് കിട്ടിയാൽ നാം ഇക്സീർ പോലെ, തങ്ങൾ ഇക്സീറാണ്. ഇക്സീർ ബന്ധപ്പെട്ടാൽ ഇരുമ്പും ചെമ്പും വെള്ളിയും ഒക്കെ സ്വർണമായി മാറുന്നെങ്കിൽ നബിയെ തങ്ങളൊരു സ്ഥലത്ത് ബന്ധപ്പെട്ടാൽ ആ വ്യക്തി ഉന്നതനായി മാറും, ശുദ്ധനായി മാറും, നല്ലവനായി മാറും. 124,000 ആളുകൾ ഒരു പുസ്തകം വായിച്ചിട്ട് ഒരു സത്യത്തിലേക്ക് എത്താൻ കഴിയാത്ത കാലം, ഒരു സമൂഹത്തെ നോക്കി സത്യത്തിലേക്ക് എത്താൻ കഴിയാത്ത കാലത്ത് കള്ളിന്റെയും പെണ്ണിന്റെയും അധർമ്മത്തിന്റെയും അടിമകളായി മാത്രം ജീവിച്ച രാപ്പകലില്ലാത്ത കുറ്റങ്ങൾ മക്കയുടെ ചില ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു യബ്കി കരയും. എന്നിട്ട് പറയും, ഈ ഏരികളിലൊക്കെ ഉള്ള തമ്മാടിത്തരങ്ങൾ മുഴുവനും ചെയ്തു നടന്നവനായിരുന്നു ഈ ഉമർ. ഈ ഉമറിനെ കൈപിടിച്ചത് എന്റെ ഹബീബ് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമായിരുന്നു മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തെല്ലാം തമ്മാടിത്തരങ്ങൾ! കള്ളും പെണ്ണും മാത്രമായിരുന്നു അവരുടെ ജീവിതം. അതിൽ നിന്ന് മുഴുവനും മാറ്റിയെന്ന് മാത്രമല്ല, അവരെ ഈ ലോകത്തിന് മൊത്തം നേതൃത്വം കൊടുക്കാൻ അതിലൊരു വ്യക്തി മതി. 124,000 സ്വഹാബിമാരിൽ ഒരു സ്വഹാബി മതി ഈ ലോകത്തിന് മൊത്തം നേതൃത്വം കൊടുക്കാൻ. ഈ രൂപത്തിൽ അവരെ വളർത്തി, അവരുമായി തങ്ങൾ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ അവർ ശുദ്ധരായി. അവർക്ക് അധർമ്മം അറിയില്ല, തമാടിത്തരം അറിയില്ല. അവരുടെ ജീവിതം തന്നെ മറ്റൊന്നായി മാറുകയാണ്. അത് ഇക്സീറിന്റെ സ്വഭാവമാണ്. ഇക്സീർ ചെമ്പിലേക്ക് ചേർത്താൽ, കറപിടിക്കുന്ന ചെമ്പിലേക്ക് ചേർത്താൽ, അല്ലെങ്കിൽ വിലയില്ലാത്ത ചെമ്പിലേക്ക് ചേർത്താൽ, ഇരുമ്പിലേക്ക് ചേർത്താൽ, വെള്ളിയിലേക്ക് ചേർത്താൽ, മറ്റ് ലോഹങ്ങളിലേക്ക് ചേർത്താൽ, ആ ഇക്സീർ ഈ സാധനത്തെ സ്വർണമായി മറിക്കുന്നത് പോലെ, തങ്കമായി മറിക്കുന്നത് പോലെ, നബി തങ്ങൾ ആരോടെങ്കിലും ബന്ധപ്പെട്ടാൽ അയാൾ തങ്കമായി മാറി, അയാൾ നന്നായി മാറി, പിന്നെ അയാൾ കേടുവരികയില്ല. അയാളെ എല്ലാ കറുപ്പും അയാളെ ഹൃദയത്തിൽ നിന്ന് നീങ്ങി. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ കഅബ് റളിയല്ലാഹുവിന്റെ ജ്യേഷ്ഠൻ ബുജൈർ റളിയല്ലാഹു അൻഹു. ബുജൈർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിരാളിയായിരുന്നു. കഅബും എതിരാളിയായിരുന്നു. അവർക്ക് എതിരാളിയെ പറ്റി അറിയില്ല. അവർ എതിരിലാണ് മുഹമ്മദ് നബിയോട്. പക്ഷെ മുഹമ്മദ് നബി ആരാണെന്നോ എന്തൊക്കെയാണ് അവിടുത്തെ ചരിത്രമെന്നോ അവർക്ക് കണ്ടുപരിചയമില്ല, കൂടിപ്പരിചയമില്ല. അവർ രണ്ടുപേരും നല്ല ഗായകന്മാരാണ്. അവർ പൈസക്ക് വേണ്ടി രാജാക്കന്മാരുടെ വീട്ടിൽ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ പൈസക്ക് പാട്ടുപാടുന്ന രണ്ട് കവികളാണ് അവർ രണ്ടുപേരും, ഈ അനുജനും ജ്യേഷ്ഠനും. മക്ക ഫത്ഹിൽ രണ്ടുപേരെയും നേരെ പിടികൂടാൻ വേണ്ടി ചെന്നപ്പോൾ ഓടി അവർ രക്ഷപ്പെട്ടു. അത്രയും ഞാൻ ആ കാട്ടിയ അത്രയും ദൂരം അവർ പോയി. അവരെ പോയിട്ട് അവരവിടെ കുറ്റിപ്പന്തന്റെ ഉള്ളിൽ താമസിക്കുകയാണ്. പിടിക്കുമോ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടിയായി. അങ്ങനെ നടക്കേ, അങ്ങനെ കൊറേ ഇരുന്നപ്പോ ലെവലിട്ടില്ല. കുറ്റിപ്പൊന്തന്റെ ഉള്ളിലൊന്നും ഇരുന്ന് പരിചയമില്ല. അവിടെ കൂടി കുറെയൊക്കെ കൂടി ആ മരുഭൂമിയിൽ കുറച്ച് ദിവസമൊക്കെ കൂടിയപ്പോൾ പിന്നെ നിൽക്കാൻ കഴിയുന്നില്ല, എന്തെങ്കിലും ഒരു തീരുമാനമാകണം. അപ്പൊ പറഞ്ഞു, അല്ല, നമ്മളിപ്പോ മുഹമ്മദ് നബിയെ സംബന്ധിച്ച് നമ്മൾ ആക്ഷേപിച്ച് പാട്ടുപാടി, ശരി, പക്ഷേ ആ ആക്ഷേപത്തിന് അദ്ദേഹം അർഹനാണോ അത് നോക്കിയിട്ടൊന്നുമില്ല, ആണ്ട് പാടുകയാണ്, പൈസ ഇട്ടേലാണ്ട് പാടുക. അതന്നെ
അങ്ങനെ ചില ഗായകന്മാരുണ്ട് പൈസ ഇട്ട് കൊടുത്ത് അതിനനുസരിച്ച് പാടും. ഏത് കറുപ്പിനെ വെളുപ്പാക്കി പാടാനും ഏത് വെളുപ്പിനെ കറുപ്പാക്കി പാടാനും അവർക്ക് കഴിയും. ഗായകന്മാരുടെ സ്വഭാവമാണ് ഷുഅറായിന്റെ സ്വഭാവം അതാണ്. ഗായകന്മാരുടെ അവർക്ക് സത്യാസത്യമില്ലാതെ പാടും അവർ. അങ്ങനെ അതുകൊണ്ട് തന്നെ അത്തരം പാട്ടുകളോട് ഇസ്ലാം വളരെ ഗൗരവത്തിൽ പെരുമാറിയിട്ടുണ്ട്. ഈ പാട്ടും പാടി നടക്കുകയാണ് വരിക. ഉബൈറിനോട് പറഞ്ഞു അനുജൻ അല്ലെങ്കിൽ ജേട്ടൻ കാബ് പറഞ്ഞു, ഉബൈറ നീ ഒന്ന് പോയിട്ട് ആളെ പറ്റി ഒന്ന് അന്വേഷിച്ചു വാ, മുഹമ്മദ് നബിയെ പറ്റി ഒന്ന് ചുറ്റുപാടും അവിടുത്തെ അവസ്ഥയൊക്കൊന്ന് പഠിച്ചു വാ, എന്നിട്ട് ആള് നബിയാണെന്ന് ഉറപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഇസ്ലാമിലേക്ക് പോകാം, നമ്മൾ ഇവിടെ നിൽക്കാൻ നമുക്ക് കഴിയില്ല. അതിൽ ഉറപ്പ് അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് മാറാൻ അങ്ങ് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നീ പോയിട്ട് വിവരങ്ങളെല്ലാം കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞ് അനുജനായ ബുജൈറിനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വിട്ടു. ബുജൈർ അങ്ങനെ യാത്രയായി. ബുജൈറിനെ ആളുകൾക്ക് കണ്ടാൽ അത്ര അറിയില്ല, എന്നാൽ കാബിനെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെയാണ് കഥയുള്ളത്. അങ്ങനെ ബുജൈർ പോയി. ബുജൈർ മുത്ത് റസൂലുള്ളാന്റെ ഹദറത്തിലെത്തി. മുത്ത് റസൂലുള്ളാന്റെ ഹദറത്തിലെത്തിയതാ കണക്ക് ആ മുഖം അങ്ങ് കണ്ടപ്പോൾ ബുജൈറിന്റെ മനസ്സ് മാറി. ആ മുഖം കണ്ടിട്ട് ഒരാളും ആ മുഖത്തിന്റെ എതിരിയിൽ പറഞ്ഞ അനുഭവമില്ല. എല്ലാവരും ഈ മുഖത്തിന്റെ ഉടമ ഒരിക്കലും കളവ് പറയുകയില്ല എന്ന് പറഞ്ഞ് ചെന്ന സെക്കൻഡിൽ തന്നെ ബുജൈർ ഇസ്ലാമതം വിശ്വസിച്ചു. ഓ ഓ, സത്യമായ വ്യക്തിയാണ് നബി തങ്ങളെന്നും ആ സത്യത്തെ ഉൾക്കൊള്ളാൻ നമ്മള് തയ്യാറാകണമെന്നും ജ്യേഷ്ഠനോട് അറിയിക്കാൻ ബുജൈറിന് കഴിയുന്നില്ല. കാരണം ബുജൈർ അവിടുന്ന് യാത്രയായി ജ്യേഷ്ഠന്റെ അരികിലേക്ക് പോകണം. അതിന് ബുജൈറിന് ഒരിക്കലും കഴിയില്ല. ബുജൈറിന് നബി തങ്ങളെ വിട്ടുപിരിഞ്ഞുകൂടാ, നബി തങ്ങള് പിരിഞ്ഞുകൊണ്ട് പോയിക്കൂടാ, ഈ ഒരു ചിന്തയാണ് ബുജൈറിനുള്ളത്. ഈ വിവരമറിഞ്ഞ് ബുജൈറിനേക്ക് കാബ് എതിർത്തുകൊണ്ടൊരു ലെറ്റർ എഴുതി. ബുജൈറിന്റെ ഹൃദയം വെളുത്തുപോയി. ബുജൈറിന്റെ ഹൃദയത്തിൽ മുത്തുനബി കടന്നുപോയി. ഇനി ബുജൈറിന് അവിടുന്ന് ഇറങ്ങി ജ്യേഷ്ഠനായ കാബിലേക്ക് ദിവസങ്ങളോളം യാത്ര ചെയ്തെത്താൻ ഒരിക്കലും കഴിയില്ല. ആ സദസ് പിരിയാൻ, മുത്തുനബിയെ പിരിയാൻ ബുജൈറിന് കഴിയുന്നില്ല. ബുജൈർ കാബ് നിലകൊള്ളുന്ന ഏരിയയിലൂടെ യാത്ര പോകുന്ന ഒരു കാഫിലന്റെ കയ്യിൽ ഒരു കത്ത് കൊടുത്തയച്ചു. അതിലൊരു വരി കിതാബിലൊക്കെ കാണാം. എല്ലാ വരികളും കിതാബിലുണ്ട്. നമ്മൾ പള്ളി ദർസിൽ ഓതുന്ന കിതാബുകളിൽ തന്നെ കാണാം. കഅബ് റസൂലുള്ളാഹിനെ വല്ലാതെ എതിർത്ത് പാടിയിട്ടുണ്ട്. എന്നാൽ നബി തങ്ങളെ പറ്റി അല്പം പോലും കഅബിന് അറിയുകയില്ല. ആർക്കോ വേണ്ടി, പൈസ കിട്ടാൻ വേണ്ടി കഅബ് പാടിയിട്ടുണ്ട്. ആ പാട്ട് കുറെ കേട്ട സ്വഹാബിമാർ, അവർക്ക് വല്ലാതെ വേദനയായി. നബിയെ, കഅബിനെ കൊല്ലാൻ സമ്മതം തരണം. നബി തങ്ങൾ പറഞ്ഞു വേണ്ട. വീണ്ടും ആ പാട്ടുകൾ പിന്നെയും സ്ട്രോങ് കൂടി. അന്നൊന്നും ഓടിപ്പോയിട്ടില്ല. കഅബിനെ കൊല്ലാൻ സമ്മതം തരണം വേണ്ട. അങ്ങനെ കൊറേ നീണ്ടു പാട്ടുകൾ, അശ്ലീല അസഭ്യ പാട്ടുകൾ. നബി തങ്ങളെ സംബന്ധിച്ച് അശ്ലീലൊന്നും പറയാൻ കഴിയില്ല. മറ്റുള്ള അസഭ്യം വിളിച്ചുകൊണ്ടുള്ള പാട്ടുകൾ കൊറേ പാടി. അവസാന നബി തങ്ങൾ പറഞ്ഞു കഅബിനെ തലയെടുക്കണം എന്ന്. അപ്പോഴാണ് കഅബും ബുജൈറും ഓടിയിട്ടുള്ളത്. അങ്ങനെയാണ് അവർ രണ്ടുപേരും ആ ഒരു കാടിൽ അല്ലെങ്കിൽ മരുഭൂമിയിൽ എത്തുന്നത്. അവിടെ ആരുമില്ലാതെ ഏകാന്തതയിൽ അവർ എങ്ങനെയെങ്കിലും തിരിച്ചു വരണം. അതിന് മുഹമ്മദ് നബിയെ അടുത്തറിയണം. മുഹമ്മദ് നബി നബിയാണെന്ന് മനസ്സിലായാൽ നമുക്ക് മുസ്ലിം ആകാം. അനുജൻ ബുജൈർ ജ്യേഷ്ഠന് കത്തെഴുതി, വിഫാഖു കഅബു കഅബെ, ബുജൈറിൻ ബുജൈറിനോടൊത്തുകൊണ്ട് ഇസ്ലാമിലേക്ക് വരിക എന്നുള്ളത്. പെട്ടെന്ന് നീ മരിക്കൽ നിന്ന് അത് രക്ഷപ്പെടുത്തും. നിന്റെ തലക്ക് വില പറഞ്ഞിട്ടുണ്ട്. നിന്നെ കൊല്ലാൻ ഉത്തരവിട്ടിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് പെട്ടെന്ന് ഇസ്ലാമിലേക്ക് വന്നു, അതാ നല്ലത്.
മരിച്ചാൽ അങ്ങ് കഴിയുമെന്ന് ചിന്തിക്കണ്ട അതിന്റെ ശേഷം സ്വർഗ്ഗ നരകം എന്നൊരു ലോകമുണ്ട് അതുകൊണ്ട് നരകത്തിൽ ശാശ്വതനായി ജീവിക്കുന്ന കാഫിറായി നീ ചാകാൻ വഴിയൊരുക്കരുത് അതുകൊണ്ട് നീ പെട്ടെന്ന് വന്ന് മുസ്ലിമായിക്കോ ആകത്ത് കിട്ടി പല സംഭവങ്ങളും ഉണ്ട് അതിന്റെ ശേഷം കാബ് ഇസ്ലാമിലേക്ക് വരാൻ തീരുമാനിച്ചു മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്ക് എങ്ങനെ പുറപ്പെടും പേടി വഴിയിൽ വെച്ച് കാബിനെ കണ്ടാൽ തലയെടുക്കാൻ കാത്തു നിൽക്കുന്ന സ്വഹാബിമാർ കാബിനെ എല്ലാവർക്കും അറിയുകയും ചെയ്യും അതുകൊണ്ട് തന്നെ കാബ് ബേജാറായി ഒരു മുഖമൂടി ധരിച്ച് മദീനയിൽ ഒരു വീട്ടിലെത്തി തന്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിലെത്തി ആ കൂട്ടുകാരനുമായി സംസാരിച്ചു എന്നിട്ട് പറഞ്ഞു എനിക്ക് മുസ്ലിമാകണം ഇസ്ലാമിലേക്ക് വരണം മുഹമ്മദ് നബിയെ കാണണം അതിന് മാർഗം എന്താണ് ഞാൻ നിന്നെ തങ്ങളെ കൊള്ള എത്തിച്ചു തരാം എന്നെ വഴിയിൽ വെച്ച് കൊല്ലപ്പെടുമോ എന്നെ ആരെങ്കിലും വല്ലതും ചെയ്യുമോ ഒന്നുമില്ല നീ മുഖമൂടി ധരിക്കുക അങ്ങനെ ഈ കൂട്ടുകാരന്റെ കൂടെ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി റഹ്മത്തുല്ലിൽ ആലമീൻ ലോകത്തിന് മുഴുവനും കാരുണ്യം മാത്രമായ തങ്ങൾ അവിടത്തെ പറ്റി എന്ത് ചീത്ത പറഞ്ഞവനെയും ഒരു ചെറിയ പ്രഹരം പോലും ഏൽപ്പിക്കാ ചെയ്യാത്ത നബി തങ്ങൾ ഒരു ചെറിയ ശിക്ഷ പോലും നടത്താത്ത നബി തങ്ങൾ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതും തങ്ങളെ ചെയ്തതും മുഴുവനും മാപ്പ് കൊടുക്കുന്ന വല്ലാത്ത കാരുണ്യത്തിന്റെ കടലായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി അവിടുത്തെ മുമ്പിലേക്ക് മെല്ലെ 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 നടന്ന് പള്ളിയിലെത്തി പള്ളിയിൽ നിന്ന് മെല്ലെ മെല്ലെ നടന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇരിക്കുകയാണ് അമുസ്ലിങ്ങൾക്ക് പള്ളിക്കൊക്കെ വരാൻ പറ്റുമോ തകരാറില്ല അമുസ്ലിങ്ങൾ ജനാബത്തിന്റെ കൊട്ട തലയിലുണ്ടാവും എന്നാലും പള്ളിയിലേക്ക് അവർക്ക് വരാം ഒരു മുസ്ലിമിന്റെ നേതൃത്വത്തിലാവണം വരുന്നത് എന്ന് മാത്രം അവർക്ക് സ്വയം പള്ളിയിൽ കടക്കാൻ അവകാശമില്ല ഒരു മുസ്ലിം ഒരാളെ കൊണ്ടെന്നാല് നമുക്ക് കയറ്റിക്കൊണ്ടുവരാം പള്ളിയുടെ പണിയായിക്കൊള്ളണമെന്നൊന്നുമില്ല വെറുതെ പള്ളിയിൽ കയറാൻ ഒരു അമുസ്ലിം വന്നാൽ ഒരു മുസ്ലിം നേതൃത്വത്തിന്റെ ഒരു മുസ്ലിമിന്റെ നേതൃത്വത്തിലാണെങ്കിൽ പള്ളിയിൽ കയറാമെന്ന് ആശിയത്തുൽ ഖല്യൂബിയിൽ പറയുന്നത് കാണാം പള്ളിയിൽ ഈ സ്വഹാബിയുടെ നേതൃത്വത്തിൽ പള്ളിയിൽ റസൂലുള്ളാഹിന്റെ ഹദറത്തിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്നു ആളുകളുടെ കാർക്കും ഈ വന്നിരിക്കുന്നത് ആരാണെന്ന് അറിയില്ല നബി തങ്ങൾക്ക് അറിയുമെന്ന് ബാഹ്യത്തിൽ ആർക്കും അറിയില്ല എന്നിട്ട് പറഞ്ഞു നബിയെ തങ്ങളെ സംബന്ധിച്ച് വല്ലാതെ കുറ്റം പറഞ്ഞ് പാട്ടുപാടിയ ആള് ഒരാള് തങ്ങളെ വല്ലാതെ അക്രമം ചെയ്ത ഒരാള് തങ്ങളരികിൽ വന്ന് മാപ്പ് പറഞ്ഞ് ഇസ്ലാമതം സ്വീകരിക്കുകയാണെങ്കിൽ അയാൾക്ക് തൗബയുണ്ടോ അയാൾക്ക് മാപ്പുണ്ടോ നബിയെ ഉടനെ തന്നെ നബി തങ്ങൾ ഞാൻ അതെ അയാൾക്ക് തൗബയുണ്ട് അയാൾക്ക് മാപ്പുണ്ട് ഞാൻ അയാൾക്ക് മാപ്പ് കൊടുക്കും എന്നാൽ തങ്ങളെ സംബന്ധിച്ച് വല്ലാതെ കുത്തിപ്പാടിയ എത്രയോ പാട്ടുകൾ ഇന്ന് അറബികളുടെ ഇടയിൽ നടക്കുന്നു അവർ കാണാതെ പഠിച്ചിരിക്കുന്നു അങ്ങനത്തെ പാട്ടുപാടിയതായ കഴവ് തങ്ങളരികിൽ വന്ന് അവന്റെ തലയെടുക്കണമെന്ന് റസൂലുള്ളാഹി തങ്ങള് നബിയെ തങ്ങൾ കൽപ്പിച്ചതായ ഉത്തരവിട്ടതായ ആ കഴവാണ് വരുന്നതെങ്കിൽ മാപ്പ് കൊടുക്കുമോ ഉടനെ തന്നെ നബി തങ്ങൾ അതെ കഴവ് വന്നാലും മാപ്പ് കൊടുക്കും ഉടനെ തന്നെ തന്റെ മുഖമൂടി ഒരൊറ്റ കർട്ടൻ അങ്ങ് പൊക്കിയിട്ട് ഹാ അനദാക കഅബ യാ റസൂലുള്ളാ നബിയെ ആ കഅബാണ് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ ഇസ്ലാമതം വിശ്വസിച്ചു ചരിത്രം ദീർഘമാണ് അന്ന് പാടിയതാണ് ആ 19 വരികളുള്ള ബാനത്ത് സ്വാദ എന്ന അറിയപ്പെട്ട ഖസീദ സുബ്ഹാനല്ലാഹ് പാട്ട് പാടുന്നതിൽ വലിയ പുണ്യമുണ്ട് നബി തങ്ങളെ കാണാൻ ആ പാട്ട് പാടുന്നവർക്ക് കഴിയുമെന്ന് അതിന്റെ വിശദീകരണത്തിൽ കാണാം ആ പാട്ടിന് ബുർദ എന്ന് പേര് പറയണമെന്ന് ഇമാമിങ്ങൾ പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാട്ടിന്റെ ഇടയിൽ വെച്ച് അവിടുത്തെ ആ ഷാള് ബുർദ ആ സഹാബിക്ക് അണിയിച്ചത് കൊണ്ട് ഇതിന് ബുർദ എന്ന് പേര് പറയാൻ ഏറ്റവും അർഹമാണെന്ന് ഇമാമിങ്ങൾ പറയുന്നത് കാണാം ആ പാട്ട് പാടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില മജ്ലിസുകളിലൊക്കെ ഹാദറായ കാര്യം പറഞ്ഞപ്പോ അബൂ ഹനീഫ ഇമാമിന്റെ മുമ്പിലൊക്കെ ഈ പാട്ട് സാധാരണ പാടുമായിരുന്നു അപ്പൊ എന്താ അത് ഇത് പാടാനുള്ള കാരണം എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാട്ടിനെ പറ്റി അവർക്ക് പ്രചോദനം നൽകി റസൂലുള്ളാഹി തങ്ങളുടെ ഹുളൂർ ഉണ്ടാകും എന്നൊക്കെ പ്രചോദനം നൽകിയത് കൊണ്ടാണെന്നും കാണാം കിതാബിൽ അപ്പോണ്ട് ആ പാട്ട് നമ്മൾ പഠിച്ചേക്കണം അതിന്റെ ആദ്യത്തെ വരിയും ചൊല്ലിക്കാണി
بانت سوء عدوفا قل باليوم ما تبو إنك عند بعير عندك عند باتان عند هذا ميوان غانا ورد نور باري كاني بانت سوء عدوفا قل باليوم ما تبولو موتيا من نثرها لم يفدى مقبول وما سواد غدا تلبيني إذ راحلوا إلا أغن غالي لطرفي مكحول أوه يندر بارت പഴയ കാലത്ത് വയലിന്റെ മുമ്പ് ഇത് പാടിയിരുന്നു. ഇപ്പൊ വയലന്നില്ലേ, പിന്നെ ഇനി പാടാൻ എന്താട്ട പാട്ട് പിന്നല്ലേ. ഇപ്പൊ വയലിന്റെ പരിപാടിയില്ലല്ലോ. ഇപ്പൊ പപ്പ ഒക്കെ ചുവട്ടുക്ക് വരികയാണ്. ഒന്നായിട്ട് വയലും പ്രസംഗവും സ്വർഗവും നരകവും ഒക്കെ ചുവട്ടിൽ വന്ന് എല്ലാം സ്വർഗത്ത് എല്ലാരും സ്വർഗത്ത് കടക്കണ കാലാണ്. ഒറ്റാളില്ലാതെ എല്ലാവർക്കും സ്വർഗം മാത്രം വിധിക്കപ്പെട്ട കാലം. അല്ലാഹു കാക്കട്ടെ, എല്ലാം കയ്യിലാക്കി ചുവട്ടിലാക്കി എല്ലാം ചുവട്ട് കിട്ടും. ഏത് ലോകത്തായാലും വേണ്ടിയില്ല, അങ്ങനെ ആയി വഴങ്ങില്ല. അപ്പൊ ആ പാട്ട് പാടി, വിശാലമായ പാട്ടാണ് അത്. കിതാബ് ഓതി, അത് കിതാബ് ഓതുന്ന കൂട്ടത്തിൽ ഒരു കിതാബായി ഓതുന്നത് നമ്മൾ ഉസ്താദുമാരൊക്കെ സ്വഭാവമാണ്. നല്ല ഖസീദയാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്തിനു പറഞ്ഞതാ, ആ ബുജൈർ നബിയെ കണ്ട ഉടനെ തന്നെ തങ്ങളുടെ ആ ബുജൈറിന്റെ മനസ്സങ്ങ് മാറി പ്രകാശം. അതാണ് അല്ലല്ല, ബുജൈർ വന്ന് നബിയെ കണ്ടതോടുകൂടെ തന്നെ മനസ്സ് മാറി. കാബ് മനസ്സ് മാറി വന്നതാ, ആദ്യം മാറി വന്നത്. ബുജൈർ നബിയെ കണ്ട ഉടനെ തന്നെ മനസ്സങ്ങ് മാറി, ഒന്നും ചെയ്തിട്ടില്ല. അതങ്ങനെയാണ് തങ്ങളുടെ മുഖം, അങ്ങനെയാണ് തങ്ങളെ കണ്ടാൽ പിന്നെ ഓ കേടരില്ല ഉറപ്പ. അള്ളാഹു തങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ നൂറുൻ അലാ നൂർ, പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ്. മൊയ്കുട്ടി വൈദ്യര് പറഞ്ഞില്ലേ തങ്ങളെ പ്രകാശത്തെ പറ്റി പറഞ്ഞപ്പോ എന്തേ പറഞ്ഞു? എന്തേ പറഞ്ഞേ മൊയ്കുട്ടി പറഞ്ഞു? പറഞ്ഞടി കാണി പറഞ്ഞെന്ന 100 രൂപയരപ്പോ. തങ്ങളെ പ്രകാശത്തെ പറ്റി എന്തേ പറഞ്ഞു? ഊർലിങ്ങളൊക്കെ റസൂലുള്ളാഹിന്റെ എത്ര താഴെയാണ്. തങ്ങളെ ബദറിൽ സ്വഫണിഞ്ഞ് നിൽക്കുമ്പോ ഒരു സ്വഹാബി അവർ മുസ്തന്തിലും അല്പം മുന്തി നിൽക്കുന്നത് നബി തങ്ങൾ കണ്ടു. അപ്പൊ അവിടുത്തെ കയ്യിലുള്ള മൊട്ടച്ചവളം, ചെറിയ ഇത്ര പോകുന്നൊരു ചവളം, ആളുകളൊക്കെ നന്നാക്കി നിർത്താനൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിങ്ങനെ മൊട്ടയടിച്ചതായിരിക്കും, കുത്തും കുത്താനൊന്നും സിനാൻ ഉണ്ടാവില്ല, കുത്താനുള്ള എല്ലാം. അപ്പോ അത് ഇങ്ങനെ തങ്ങൾ എന്ത് ചെയ്തു, ഒരു അടി കൊടുത്തു പള്ളക്ക്. ആരാണ് ആള്? സവാദ് ഉക്കാശയാണെന്നും പറയപ്പെടും. ഏതായാലും വേണ്ടിയില്ല, പള്ളക്കങ്ങനെ നല്ലൊരു അടി കൊടുത്തു. അപ്പോ അടി കൊടുത്തപ്പോ മൂപ്പരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ ഞാൻ പൊരുത്തപ്പെടൂല, എന്റെ പള്ള വേദന. ഉടനെ സബബ് ഞാൻ പുടിത്ത് കേറി, ആ കാരണം പറഞ്ഞു റസൂലുള്ളാഹിന്റെ മുമ്പിൽ പിടിച്ചു കയറി. ഇവിടെ സവാദെ, എന്താണ് എനിക്ക് പ്രശ്നം? തങ്ങൾ ഇവിടെ വന്നപ്പോ, തങ്ങൾ സ്വഫ് നന്നാക്കാൻ വേണ്ടി വന്നപ്പോ തങ്ങൾ ആ ചവളം കൊണ്ട് അടിച്ചതിൽ കുത്തിയതിൽ എന്റെ പള്ളക്ക് തട്ടിയിട്ടുണ്ട്, എനിക്ക് വേദന ആയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് പൊരുത്തപ്പെടൂല. പൊരുത്തമാക്കിടാ നബിയെ, ഞാനത് പൊരുത്തമാക്കുകയില്ല നബിയെ. റസൂൽ പറഞ്ഞു, എന്തേ വേണ്ടത്, എന്തേ വേണ്ടത്? എന്ത്, എനിക്കും തങ്ങളെ പള്ളം അതേപോലെ എനിക്കൊന്ന് ഒരു കുത്തു കുത്തണം, എന്നാലേ ഞാൻ പൊരുത്തപ്പെടുള്ളൂ.
തങ്ങളെ വെള്ളം കൊണ്ട് സഹാബാക്കള് കുത്തല് അങ്ങനെ സംഭവിക്കുകയില്ല. അത് മുഹാല്ല, അസംഭവ്യമാണ്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നായിക്കോട്ടെ കുത്തിക്കോ. ബദറൊന്നും ആയിട്ടില്ല കേട്ടോ, ബദറിന്റെ തുടക്കമാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ കുത്താനുള്ള സൗകര്യമാക്കി കൊടുത്തു. അപ്പൊ അടുത്ത് വന്ന് ആ കയ്യിലുള്ള ചവളം എനിക്ക് തരണം, ആ ചവളം കൊണ്ട് തന്നെ കുത്തണം. ഈണ്ടിടയി നബി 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 താൻ നബി തങ്ങൾ ആ ചവളം അങ്ങ് കൊടുത്തു. ആ ചവളം കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കി പറഞ്ഞു, നബിയെ തങ്ങൾ കുപ്പായി, ഞാൻ എന്നെ കുത്തുമ്പോ എന്റെ വള്ളമ്മ കുപ്പായൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പൊ തങ്ങളെ കുത്തുമ്പോ കുപ്പായ ഉണ്ടായിരുന്നു. തങ്ങൾക്ക് എപ്പോഴും ഷർട്ട് ഇടും, ആള് കാണുന്നതിൽ ഭയങ്കര ലജ്ജയാണ്. അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് കെട്ടിക്കാത്ത പെൺകുട്ടികളുടെ ലജ്ജയാണെന്നാണ്. ഇപ്പൊ പറഞ്ഞ ആർക്കും മനസ്സിലാകാനില്ല, ആ കെട്ടിക്കാത്ത പെൺകുട്ടികൾക്ക് ലജ്ജേ. ഉമ്മ കഞ്ഞിയിലൊരു വറ്റി എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ അത്. കെട്ടിക്കാത്ത പെൺകുട്ടികൾക്ക് ലജ്ജാണ്, കെട്ടിക്കാത്ത പെൺകുട്ടികളുടെ ലജ്ജയുണ്ടായിരുന്നു നബി തങ്ങൾക്ക്. ഇന്നിപ്പോ അത് പറയാൻ ആർക്കും മനസ്സിലാകാനില്ല, ലജ്ജ ഇല്ല എന്നാ വരിക. കെട്ടിക്കാത്ത പെൺകുട്ടികളെ ഹാല് പറയാതിരിക്കാന്ന്, അധിക പെൺകുട്ടികളെ നമ്മൾ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ കുപ്പായം അങ്ങോട്ട് കുപ്പായം കയറ്റണം. തങ്ങൾ കമ്മീസ്, ഞാൻ എനിക്ക് കമ്മീസ് ഉണ്ടായിരുന്നില്ല, തങ്ങൾ കമ്മീസ് കയറ്റണം. നെയ്നാറി നബി ത്വാഹ കമീസൈ കയറ്റി. പിന്നെ നബി തങ്ങൾ കമീസ് കയറ്റി കുപ്പായം പൊങ്ങിച്ചു കൊടുത്തു. അയിനാൽ ഇരൂപ തിരൂപാത്തന് അയർത്ത് നോക്കി. പിന്നെ പൊള്ളിയും മിളിഞ്ഞാശ ഒരറ്റ നീനും ബദർ അറിയില്ല. ഊദ് അറിയുന്നാല് ഏതായിരുന്നാലും കൈനല്യതമാക്കി കിതുഹും ചാട്ടി. കതിരോന്മശങ്കും പിടിത്ത് പൂട്ടി. അരിപൂ അലർന്നേ തേനളുതും പോലെ അളുതും മണത്തും പൊയ്യൊഴിയാലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നോക്കി നിൽക്കുന്നു, ആ വയറുമ്മക്ക് ഇങ്ങനെ നോക്കി ബഹുമാനപ്പെട്ടവരെ മിളി ഒഴുക്കി അങ്ങനെ കരയാൻ തുടങ്ങി. ആ വയറുമ്മ നോക്കിയിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. കരയില്ലേ സഹോദരങ്ങൾ? മൈമാൻ മഹാജുവാൽ മലര് കഞ്ചത്തെ മധുപൂരണം കണ്ട് പടിക്കാടുത്തെ. മൈമാൻ വണ്ട് മഹാജുവാൽ ഭയങ്കരമായി ദാഹിക്കുന്ന വണ്ട് മലർ കഞ്ചത്തെ ചന്താമര പൂവിനെ കണ്ട ദാഹിക്കുന്ന വണ്ടിനെ പോലെയായിരുന്നു അന്ന് സവാദിന്റെ അവസ്ഥ. ചന്താമര പൂവ് വിടർന്നു നിൽക്കുന്ന ചന്താമര പൂവ്, തേൻ നിറഞ്ഞു നിൽക്കുന്ന ചന്താമര പൂവിനെ കണ്ട മൈമാനെ പോലെ, വണ്ടിനെ പോലെയായിരുന്നു അന്ന് കഅബിന്റെ അവസ്ഥ, അല്ല സവാദിന്റെ അവസ്ഥ. മൈമാൻ മഹാജുആൽ ജൂർന്നന വിശപ്പ്, മഹാജുആൽ മലര് കഞ്ചത്തെ മധുപൂരണം കണ്ട് പടിക്കാടുത്തെ. ആ മധു ആ തേൻ നുകരാൻ വേണ്ടി ആ പടിയിലേക്ക് അങ്ങടുത്തിട്ട് കൈനലിയതമാക്കി കിതുഹും ചാട്ടി. കതിരോന്മശങ്കും മെയ് പിടിത്ത് പൂട്ടി. കൈനല്യതമാക്കി കയ്യിലുണ്ടായിരുന്ന കിതുഹും ചാട്ടി മൊട്ടച്ചവളം വലിച്ചെറിഞ്ഞു. എന്നിട്ട് കതിരോന്മശങ്കും മെയ് പിടിത്ത് പൂട്ടി. ഇവിടെയാണ് നമ്മളെ വിഷയം. കതിരോൻ സൂര്യൻ മശങ്കും ലൈറ്റില്ലാതെയായി പോകും, മങ്ങിപ്പോകും. മശങ്കും മങ്ങിപ്പോകുന്ന കതിരോൻ മശങ്കും മെയ് ശരീരം പിടിത്തുപൂട്ടി എന്ന് പറഞ്ഞാ സൂര്യന്റെ മുമ്പിൽ മുത്തുനബി തങ്ങൾ നിൽക്കുകയാണെങ്കിൽ സൂര്യന്റെ ലൈറ്റ് മങ്ങിപ്പോകും, ലൈറ്റ് റസൂലുള്ളാഹി തങ്ങൾക്കായിരിക്കും. അങ്ങനെയുള്ള ആ മെയ് ശരീരം പിടിത്തുപൂട്ടി.
അല്ലോ അപ്പൊ സൂര്യനേക്കാൾ പ്രകാശമുള്ള നൂറുൻ അലാ നൂർ പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ് നബിയെ അന്ത ഇക്സീർ തങ്ങൾ ഇക്സീർ ആണ് നബിയെ നമ്മൾ ബുജൈറിന്റെ ഉദാഹരണം പറഞ്ഞു ഇക്സീർ തങ്ങൾ ഇക്സീർ പോലെയാണ് രസതന്ത്രത്തിന്റെ പ്രധാന ഘടകമായ ചെമ്പിനെ വെള്ളിയെ ഇരുമ്പിനെ മറ്റ് ലോഹങ്ങളെ സ്വർണ്ണമാക്കുന്ന തങ്കമാക്കുന്ന സാധനമാണ് നബിയെ തങ്ങൾ ഏത് കറുത്തവനും നന്നായി തീരാൻ തങ്ങളെ കയ്യെന്ന് തൊട്ടാൽ മതി നമ്മൾ ഒരു ദിവസം തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഉമുനീര് അല്പം ഉമുനീര് ഒരു വൃത്തികേട് മാത്രം പറയുന്ന ഉമ്മാദ് ആ ഉമുനീര് തട്ടിയ പത്രി കഴിച്ച കാരണത്താൽ പിന്നീട് ഒരു ചീത്ത വാക്ക് പറഞ്ഞിട്ടില്ല തങ്ങൾ ഗാലി എന്ന ഗാലിയ എന്ന് പറയുന്ന സുഗന്ധമാകുന്നു വാലിയ എന്ന് പറയുന്ന സുഗന്ധം ആറേഴ് സാധനങ്ങൾ ഘടിപ്പിച്ചുണ്ടാക്കുന്ന അതി സുഗന്ധമുള്ള ഒരു സുഗന്ധദ്രവ്യമാണ് ആ വാലിയ എന്ന സുഗന്ധമാണ് അത് പാട്ടിന് വേണ്ടി വാലി വാലിയ എന്നാണ് അതിൽ പാട്ടിന് വേണ്ടി താഗ് കളഞ്ഞതാണെന്ന് ചിലർ പറയുന്നു അല്ല ചിലർ പറയുന്നു അന്ത ഇക്സീർ തങ്ങൾ ഇക്സീർ ആണ് നബിയെ രസതന്ത്രത്തിന്റെ പ്രധാന ഘടകമായ ഇക്സീർ ആണ് നബിയെ അതിലേറെ മികച്ചതാണ് നബിയെ അങ്ങനെയും അതിനെ വ്യാഖ്യാനിക്കാം അല്ലാഹു തആല മുത്തനബിയോട് ബന്ധം നമുക്ക് നൽകുമാറാകട്ടെ.